ജൂലൈ 30 വിശുദ്ധ പീറ്റർ ക്രിസോലോഗസ്. ഏതാണ്ട് 400 ഇമോളയിലാണ് വിശുദ്ധന് ജനിച്ചത്. ആ നഗരത്തിലെ മെത്രാനായിരുന്ന കോർണേലിയൂസിന്റെ കീഴിൽ ശിക്ഷണം ലഭിച്ച പീറ്ററിനെ കോർണേലിയൂസ് ഡീക്കണായി ഉയർത്തി. 433 റാവന്നായിലെ മെത്രാപ്പോലീത്തായുടെ നിര്യാണത്തെ തുടർന്ന് അവിടത്തെ പുരോഹിത വൃന്ദവും ജനങ്ങളും മെത്രാപ്പോലീത്തായുടെ പിൻഗാമിയെ തിരഞ്ഞെടുത്തതിനു ശേഷം സിക്സ്റ്റസ് മൂന്നാമൻ പാപ്പായിൽ നിന്നും തങ്ങളുടെ തിരഞ്ഞെടുപ്പിന്റെ ആധികാരികത നേടിത്തരുവാൻ കോർണേലിയൂസിനോടാവശ്യപ്പെട്ടു. അതിനായി റോമിലേക്കുള്ള യാത്രയിൽ കോർണേലിയൂസ് തന്റെ ഡീക്കനായ പീറ്ററിനെയും കൂടെ കൂട്ടി. പീറ്ററിനെ കണ്ടപ്പോൾ പുരോഹിതന്മാർ തിരഞ്ഞെടുത്ത മെത്രാപ്പോലീത്തയ്ക്ക് പകരമായി പാപ്പ അദ്ദേഹത്തെ റാവന്നായിലെ മെത്രാപ്പോലീത്തയായി തിരഞ്ഞെടുത്തു. അപ്രകാരം പീറ്റർ മെത്രാപ്പോലീത്തയായി അഭിഷിക്തനായി. ആദ്യമൊക്കെ മനസ്സില്ലാ മനസ്സോടെയായിരുന്നു പുരോഹിതരും ജനങ്ങളും പീറ്ററിനെ അംഗീകരിച്ചത്. എന്നാൽ അധികം താമസിയാതെ തന്നെ പീറ്റർ വലന്റൈൻ മൂന്നാമൻ ചക്രവർത്തിയുടെ അടുത്തയാളായി മാറുകയും വിശ്വാസികളുടെ ഇടയിൽ പ്രസിദ്ധിയാർജിക്കുകയും ചെയ്തു. പീറ്ററിന്റെ രൂപതയിൽ അപ്പോഴും വിഗ്രഹാരാധനയുടെ അവശേഷിപ്പുകൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എല്ലായിടത്തും കത്തോലിക്കാ വിശ്വാസം സ്ഥാപിക്കുവാനായിരുന്നു വിശുദ്ധന്റെ ആദ്യത്തെ പരിശ്രമം. വിശുദ്ധൻ ഒരു പ്രഭാഷണ പരമ്പര തന്നെ നടപ്പിലാക്കി. ആ സഭയിലെ പ്രമുഖരായ മെത്രാപ്പോലീത്തമാരിൽ ഒരാളായിരുന്നു വിശുദ്ധൻ. സ്വർണ വാക്കുകളുടെ മനുഷ്യൻ എന്നറിയപ്പെട്ട വിശുദ്ധ പീറ്റർ ക്രിസോലോഗസ് തന്റെ മഹത്തായ പ്രഭാഷണങ്ങൾ വഴിയാണ് സഭയുടെ വേദപാരംഗതൻ എന്ന വിശേഷണത്തിന് അർഹനായത്. വർഷങ്ങൾക്ക് ശേഷം തന്റെ മരണം അടുത്തുവെന്ന് മനസ്സിലാക്കിയ വിശുദ്ധൻ തന്റെ സ്വദേശമായ ഇമോളയിലേക്ക് തിരിച്ചു പോന്നു. തന്റെ പിൻഗാമിയെ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണമെന്ന് നിർദ്ദേശിച്ചതിനു ശേഷം ഏതാണ്ട് 450 ഇമോളയിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞു. ഇമോളയിലെ വിശുദ്ധ കാസിയാന്റെ ദേവാലയത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്നത്. 1729 ബെനഡിക്ട് 13 പാപ്പ വിശുദ്ധനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു.